നമസ്കാരം, ലതികയാണ്. നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ മലയാളത്തിൻ്റെ സംഗീത സംവിധായകൻ ശ്രീ ജോൺസൺ, എ കംപ്ലീറ്റ് മ്യൂസിക് ഡയറക്ടർ. ഇത് ദേശീയ തലത്തിലും അംഗീകരിക്കപ്പെട്ടതാണ്. ജോൺസന് പകരം ജോൺസൺ മാത്രം. അദ്ദേഹത്തിനോടുള്ള സ്നേഹവും ബഹുമാനവും ആദരവും അർപ്പിച്ച് അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിനായി ഓഗസ്റ്റ് 14 മദ്രാസ് കേരള സമാജം ഓഡിറ്റോറിയത്തിൽ വച്ച് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ കോർത്തിണക്കി മധുരം ജീവാമൃതം എന്ന പേരിൽ ഒരു ഗാനാഞ്ജലി അരങ്ങേറുന്നു. മദ്രാസിലെ അറിയപ്പെടുന്ന സാംസ്കാരിക ചാരിറ്റി സംഘടനയായ ആശ്രയം, ഫെഡറൽ ബാങ്ക് എന്നിവർ ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ശ്രീ ജോൺസന്റെ സംഗീതയാത്രയിൽ അദ്ദേഹത്തോടൊപ്പം സഹകരിച്ചിട്ടുള്ള കലാകാരന്മാരും പുതിയ തലമുറയിലെ ഗായകരും ഒത്തുചേരുന്ന ഈ ഗാനസന്ധ്യയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഞാനും ഉണ്ടാവും. നന്ദി. മധുരം ജീവാമൃതബിന്ദു, മധുരം ജീവാമൃതബിന്ദു,